നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് ശ്രീ എൻ വി കൃഷ്ണവാര്യരുടെ ആഫ്രിക്ക എന്ന കവിത അവതരിപ്പിക്കുകയാണ്. ഈ കവിത ആസ്വദിക്കുന്നതിന് ആഫ്രിക്കയുടെ ചരിത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. കളകാഞ്ചിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ചിലർ നിരന്തരം ഈ കവിത ചൊല്ലി കേൾക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. ഞാനൊന്ന് ശ്രമിച്ചു നോക്കുകയാണ്. ദേശീയതയ്ക്ക് അതീതമായ മനുഷ്യ സ്നേഹത്തെ പുണരുന്നതാണ് ഈ കവിത. കവി കടൽക്കരയിൽ നിൽക്കുകയാണ്. കരയിലേക്ക് തിരമാലകൾ ഊക്കോടെ വന്നടിക്കുമ്പോൾ കവിയുടെ മനസ്സിലേക്ക് ആഫ്രിക്കയുടെ ചിത്രങ്ങൾ തെളിയുന്നു. ആഫ്രിക്കൻ ജനതയുടെ ദുരന്തങ്ങൾ നേരിട്ട് കാണുന്ന അനുഭവം ഉണ്ടാവുന്നു. ആഫ്രിക്കയിലെ കാടുകൾ, പുള്ളിപ്പുലികൾ, ജിറാഫുകൾ, മുതലകൾ, ഹിപ്പോപൊട്ടാമസുകൾ, കിഴക്കേ ആഫ്രിക്കയിലെ ഇടയന്മാരായ മസായികൾ, കുന്തം ഉന്നം തെറ്റാതെ വേഗതയിലെറിയുന്ന തൂസികൾ, അവരുടെ പുരാതന കാനന ജീവിതം കവി നമുക്ക് കാണിച്ചു തരുന്നു. അഖില വസുന്ധരയാണ് ആഫ്രിക്ക. കരി, ചെമ്പ്, ഇരുമ്പ്, സ്വർണം, പ്ലാറ്റിനം, വൈരം, ഈയം, യുറേനിയം, അരി, ഗോതമ്പ്, കൊക്കോ, സൈസല്, ഇവയെല്ലാം നിറഞ്ഞ് സമ്പന്നയാണ് ആഫ്രിക്ക. ആ ഉടമകളായ ആഫ്രിക്കക്കാരെ അടിമകളാക്കി ഭരിക്കുകയാണ് 50 ലക്ഷത്തോളം വരുന്ന വെള്ളക്കാർ. ഈ ആഫ്രിക്കൻ ജനത മാരകമായ രോഗങ്ങൾ കൊണ്ടും കഠിനമായ ദാരിദ്ര്യം കൊണ്ടും എല്ലാം സഹിക്കുകയാണ്. പിന്നീട് ആഫ്രിക്കൻ ജനതയ്ക്ക് അറിവിൻ്റെ അഗ്നി പകർന്നുകൊടുത്ത കോമേൻ ക്രൂമ, ജോമോ കെനിയാറ്റ, ഡേവിഡ് ലിവിങ്സ്റ്റൺ തുടങ്ങിയ നേതാക്കളെ കവി പരാമർശിക്കുന്നു. തെക്കേ ആഫ്രിക്കയിലെ വർണ്ണവെറിയനായ പ്രധാനമന്ത്രി മലാൻഡയ്ക്കെതിരെ ആഫ്രിക്കൻ ജനത പോരാടി സ്വതന്ത്രനായി നടക്കാനും ജോലിക്ക് കൂലി ലഭിക്കാനും വിദ്യാഭ്യാസത്തിനും കുടുംബമായി ജീവിക്കാനും എല്ലാം പൊരുതുന്ന മനുഷ്യരുടെ ശക്തി ഒന്നായി ആളിപ്പടരുകയാണ്. ഒടുവിൽ തങ്ങൾക്ക് തടവറ തീർത്തവരെ തടവിലാക്കി ആഫ്രിക്കൻ ജനത മുന്നേറുകയാണ്. ആഫ്രിക്കയിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നു. ആ കാഴ്ച കവിക്ക് ശാന്തിയും ശക്തിയും സമാധാനവും നൽകുന്നു. വേദന അനുഭവിക്കുന്ന ആ മനുഷ്യൻ ഞാനാണ്, എൻ്റെ നാടും ആഫ്രിക്കയും ഒന്നാണ് എന്നും കവി പറയുന്നു. അങ്ങനെ ദേശീയതയ്ക്ക് അതീതമായ മനുഷ്യ സ്നേഹത്തെ പുണരുന്നു. നമുക്ക് കവിത കേൾക്കാം. ആഫ്രിക്ക, എൻ വി കൃഷ്ണവാര്യർ. നിൽക്കുന്നു ഞാൻ കടൽ വക്കിൽ, സന്ധ്യാശോണിമമാച്ചു നഭസ്സിൽ, തിക്കിക്കേറി ഉരുണ്ടുയരുന്നു കർക്കടക കരിമേഘ കലാപം, ഉൽക്കട കോപക്കൊടുനീർ പാമ്പുകൾ പോൽ ചളി നിറമാം തിരമാലകൾ വന്നു, കൊടുചീറി കൊത്തിയിടുന്നു കരയിൽ വിഷം പോൽ നുരചിതറുന്നു, മരുമൃഗതൃഷ്ണയിലതിദൂരസ്ഥിത നഗരതടാഗോദ്യാനാദികൾ പോൽ, അരിയ സമാധിയിൽ യോഗി മനസ്സിൽ ഭൂതഭവിഷ്യത് ജന്മാവലി പോൽ, ജ്വരദീപിതമാം മസ്തിഷ്കത്തിൽ സംഭ്രാന്തികൾ പോൽ കോൾ കൊണ്ടലറും തിരകളിൽ, ആകാശത്തിലും അത്ഭുത തരമൊരു ദൃശ്യമുയർന്നു വരുന്നു. കാണുന്നു ഞാൻ കാടുകളവയിൽ തുള്ളും പുള്ളിപ്പുലികൾ പരന്നൊരു കായലിൽ, ഇളകാതൊഴുകും മഞ്ഞക്കരി നിറമിയലും മുതലത്തലകൾ, ചളിവെള്ളത്തിലനങ്ങും പാറകൾ പോലെ ഹിപ്പോപൊട്ടാമസുകൾ, വളർകൊമ്പേലും വനമഹിഷകൾ, കഴുത്തും കാലും നീണ്ട ജിറാഫുകൾ, ഒരു കയ്യാലെ വാലുപിടിച്ചിട്ടപരകരത്തിലെ വാളാൽ സിംഹത്തല കൊയ്യുന്ന മസായികൾ, തങ്ങളുടെ പൈക്കളെ മേയ്ക്കും പുൽമൈതാനികൾ.
പൊക്കമൊരേഴടിയാർന്ന ഭയങ്കരർ തൂസികളെറിയും കുന്തമതിൻഗതി ശീഘ്രതയാൽ ചിതറിത്തകരുന്ന ഗഭീരോജ്വല രണനൃത്ത കലവികൾ. ഇടമുറിയാതെ മുട്ടുമൊരൂക്കൻ ചെണ്ടയുടേതാം താളം പോൽ കടുകിടമാറാത്ത പുരാതന കാനന ജീവിതം ഇവിടെ സ്പന്ദിക്കുന്നു. ധരണി അനന്തരം സമുദ്രമപാരം ദേവന്മാരിപ്പോഴുമുയിരാർന്നവരൊരു ചെറു ചെപ്പിലടച്ചു കരത്തിൽ കെട്ടിയതല്ലിവിടത്തിൽ കാലം. തിരമാറുന്നു പാറ പരന്ന സഹാറയിൽ മഞ്ഞണിറൂവൻ സോറിയിൽ നിരയായി സീബ്രകൾ മേന്നു തിമർക്കും പുൽമേടുകളിൽ ഗഹനവനത്തിൽ. അങ്ങുമൊറോക്കോ തൊട്ടു മുനമ്പൊളം 20 കോടി മനുഷ്യ മനസ്സിൽ തിങ്ങിപ്പുകയും പകയും തീയും കാൺമൂ മിന്നൽ പിണരുകളിരുളിൽ. കരിയും ചെമ്പുമിരുമ്പും പൊന്നും വൈരം പ്ലാറ്റിനമീയ മുറേനിയം അരികോതമ്പം കൊക്കോ സൈസലും അഖില വസുന്ധരയാണ് ആഫ്രിക്ക. കരിയും ചെമ്പുമിരുമ്പും പൊന്നും വൈരം പ്ലാറ്റിനമീയ മുറേനിയം അരികോതമ്പം കൊക്കോ സൈസലും അഖില വസുന്ധരയാണ് ആഫ്രിക്ക. അടിമകളെങ്കിലും ആളുകൾ സുൽത്താൻ പാഷയും അവിടെ സുളുവും പിഗ്മിയും ഉടമകൾ പുറമേ നിന്നു മണഞ്ഞവർ വെണ്ടൊലിയാർന്നവർ 50 ലക്ഷം. അവരറിവറ്റോർ സേസേയിച്ച പരത്തും മാരകമായ മയക്കവും അധരം മൂക്കും കാർന്നളിക്കുമൊരഗ്നിവിസർപ്പം കുഷ്ഠവുമാർന്നോർ. കുടലിൽ കൃമികുലമാതാവേഷ്ടിതർ പട്ടിണി കൊണ്ടുടലിൽ കൂടായോർ കടുദുഃഖന്മാർ കഠിന സഹന്മാർ സ്വപ്നങ്ങളിൽ വയർനിറയെ അശിപ്പോർ. ഉണരുന്നുണ്ടവർ കാൺമു നഗീബിൻ കാലടി നീലപ്പുഴയുടെ ചളിയണി മണലിൽ പൊൻകരയിങ്കൽ ക്വാമേൻ ക്രൂമ സൃഷ്ടിക്കുന്നു ചരിത്രം. കെനിയയിൽ ഉജ്ജ്വല ദീപ്തിയെഴുന്നൊരു കുന്തം ജയിലിൻ കൽച്ചുമർ ചൂണ്ണേ മുനിയുകിലെന്തതു ചൂടും വെട്ടവുമിന്നും നാട്ടാർക്കേകുന്നില്ലേ. വഴി കണ്ടെത്താൻ വന്ന ലിവിങ്സ്റ്റണു വഴിയെ വന്നവരീശ്വരവാക്യം വഴിപോൽ വായിച്ചറിയാനേകിയൊരക്ഷരവിദ്യ അവർക്കുതകുന്നു. മർത്യസമത്വ സ്വാതന്ത്ര്യങ്ങളെ അവ കൈപ്പറ്റാൻ പൊരുതരണങ്ങളെ നിർദയനിയതിക്കെതിരെ ശാസ്ത്രം നേടിയ മഹിതജയങ്ങളെ അറിയാൻ. കൊടിയ മലാൻ്റെ നിഴൽപ്പാടേറ്റിരുൾമുറ്റിയ ഭൂവിൻ നാലിലൊരംശം കഠിന നിരാശാ പ്രതികാരപ്പൊരി ഊതി വളർത്തുകിലെന്താശ്ചര്യം. കൂറ്റൻ മൃഗമതു താഴ്ത്തിയ മോന്തയമർത്തിച്ചീറ്റും ചീറ്റൽ സഹാറയിൽ കാട്ടിൽ കുഗ്രാമത്തിൽ പുരിയിൽ കടലിൽ മുഴങ്ങുകിലെന്താശ്ചര്യം. ബസ്സിൽ കയറാൻ സ്കൂളിൽ ചേരാൻ വഴിയിൽ കൂടെ നടക്കാൻ നെറ്റിയിൽ വായിച്ച വിയർപ്പിനു കൂലി ലഭിക്കാൻ വീടുകൾ പണിയാൻ പാടത്തുഴുവാൻ. പ്രണയമടുപ്പിച്ചുള്ള ശരീരങ്ങളിൽ ആത്മാവേ ശാശ്വതമാക്കാൻ പൊരുതുന്നവരുടെ ശക്തികളിവിടെ തമ്മിൽ ചേർന്നു പടർന്നുയരുന്നു. പൊരുതുന്നവരുടെ ശക്തികളിവിടെ തമ്മിൽ ചേർന്നു പടർന്നുയരുന്നു. മുട്ടിയുരുമ്മും കരിനാട്ടാരെ അകറ്റാൻ അവരുടെ ചുറ്റുമിരുമ്പഴി നാട്ടി വെള്ളക്കാരിവർ മുന്നം തോക്കുകൾ കൊണ്ടും നിയമം കൊണ്ടും. ഇപ്പോൾ എങ്ങനെ പറ്റി ബന്ധകർ ബന്ധിതരത്രേ തടവിലിരുന്നവർ ഇപ്പുറമെത്തി വളഞ്ഞാർക്കുന്നു പല്ലുകൾ കൈകൾ ഞെരിഞ്ഞിടുന്നു.
ഇപ്പോൾ എങ്ങനെ പറ്റി ബന്ധകർ ബന്ധിതരത്രേ, തടവിലിരുന്നവർ ഇപ്പുറമെത്തി വളഞ്ഞാർക്കുന്നു, പല്ലുകൾ കൈകൾ നെരിഞ്ഞിടുന്നു. നീയുണരാവൂ വസുധേ, നീയുണരാവൂ വസുധേ, നിന്നുടെ മക്കൾ വെളിച്ചത്തെ പുണരാവൂ. ഭൂരി സുഖത്തിൻ വഴി തെളിയാവൂ, ഭൂമധ്യത്തിലെ രേഖയിൽ നെടുകേ. എങ്ങു മനുഷ്യനു ചങ്ങല കൈകളിൽ അങ്ങിൻ കൈയുകൾ നൊന്തിയിടുകയാണെങ്ങോ മർദ്ദനം, അവിടെ പ്രഹരം വീടുവതെൻ്റെ പുറത്താകുന്നു. എങ്ങെഴുന്നേൽപ്പാൻ പിടയും മാനുഷൻ അവിടെ ജീവിച്ചിടുന്നു ഞാൻ. ഇന്നാഫ്രിക്ക ഇതെന്നാടവളുടെ ദുഃഖത്താലേ ഞാൻ കരയുന്നു. ഉയരാൻ അക്രമനീതിക്കെതിരായി പൊരുതാൻ ഒരുവനുയിർക്കുമ്പോൾ ഞാൻ അപരാജിതനാണ്. എന്നുടെ ജന്മം സാർത്ഥകമാണവൻ